ഹായ് ഗായ്സ്, ഇറ്റ്സ് മീ ആനന്ദു ഫ്രം റീബൂട്രിക്. സോ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗ് ടൈപ്പ് കണ്ടന്റ് ആയിരിക്കും. ഇതിൽ ഞാൻ ഏകദേശം ഒരു 2 lakh ഒരു പി സി ബിൽഡ് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഓൾമോസ്റ്റ് പാർട്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, കൊറിയർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. സോ അതെനിക്ക് കളക്ട് ചെയ്യാൻ പോകണം. പിന്നെ കുറച്ച് പാർട്സ് ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ലിസ്റ്റും വാക്കറൗണ്ടും കാണിക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പി സി ബിൽഡ് ചെയ്യുന്നതിനെ പറ്റിയുള്ളൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഒരു ദിവസം കൊണ്ടല്ല, എനിക്ക് ഒരു 2 days എടുത്തായിരിക്കും ഈ പി സി ബിൽഡ് ചെയ്ത് ടെസ്റ്റ് ചെയ്തെല്ലാം റെഡിയാക്കുന്നത്. സോ ഇത് ബിൽഡ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് റെഡിയാക്കുന്നത് തൊട്ട് ഉള്ള വീഡിയോസും എക്സ്പീരിയൻസും കാര്യങ്ങൾക്ക് എല്ലാം നിങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് കാണിക്കാം. ഓക്കെ, ബൈ. നമുക്ക് നെക്സ്റ്റ് ട്രാക്ക് ഓണിലേക്ക് പോവാം. അപ്പോൾ ഐറ്റംസ് ഒക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും അൺബോക്സ് ചെയ്ത് ഓരോന്നും നമുക്ക് നോക്കാം. എല്ലാം നിങ്ങൾ നെക്സ്റ്റ് ഞാൻ കാണിക്കാം. നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിൽ ഗ്രാഫിക്സ് കാർഡ്, പ്രൊസസ്സർ, പവർ സപ്ലൈ, ഇതിൽ വേറെ എന്തൊക്കെയുണ്ട്, മദർ ബോർഡ്, അതൊക്കെയാണ് ഇതിനകത്ത്. സോ നമുക്കിതെല്ലാം അൺബോക്സ് ചെയ്ത്, ഇതെല്ലാം അല്ലാതെ ഓൾറെഡി എനിക്ക് ഒരു കൂളർ എനിക്ക് ഓൾറെഡി ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ലിക്വിഡ് കൂളർ. നെക്സ്റ്റ് നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം അൺബോക്സ് ചെയ്യാം. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ലാസ്റ്റ് അപ്ഡേറ്റ് തന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 1 day കഴിഞ്ഞു. കുറച്ച് ബിസി ആയിപ്പോയതുകൊണ്ട് ഇത് ബാക്കിയൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ ഇന്ന് നമ്മൾ ഈ പി സി ഇന്ന് ബിൽഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് നെക്സ്റ്റ് ബിൽഡിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മദർ ബോർഡ് ഇതാണ്. മദർ ബോർഡിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മദർ ബോർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് Z890 UD Wi-Fi 6E മദർ ബോർഡാണ്. ഇത് Z890 ചിപ്പ് സെറ്റ് വരുന്ന മദർ ബോർഡ് ആയതുകൊണ്ട് അത്യാവശ്യം ഓവർ ക്ലോക്കിങ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. B860 ചിപ്പ് സെറ്റിലുള്ള മദർ ബോർഡിലും ഈ ചിപ്പ് അത്യാവശ്യം ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യും. പക്ഷേ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് Z890 ആണ് നമ്മൾ ചൂസ് ചെയ്തത്. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഫ്യൂച്ചറിൽ കമ്പാറ്റബിലിറ്റിയും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇതിൽ കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മദർ ബോർഡ് അൺബോക്സ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് CPU അൺബോക്സ് ചെയ്യാം. CPU വരുന്നത് Intel Ultra 7 265K ആണ്. അത്യാവശ്യം പ്രൊഡക്ടിവിറ്റി റെൻഡറിങ് കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള CPU ആണിത്. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തത്. കസ്റ്റമറുടെ മെയിൻ റിക്വയർമെൻറ്റ് വീഡിയോ എഡിറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ്, റെൻഡറിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതിന് വേണ്ടി ബെസ്റ്റ് ഇതാണ് ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ മാർക്കറ്റിൽ ഈ പ്രൈസിൽ. നമ്മൾ യൂസ് ചെയ്യുന്ന ക്രൂഷ്യലിൻ്റെ 32 GB റാം കിറ്റാണ്. ഇത് 6000 MHz വരുന്നുണ്ട്. അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ടുള്ള റാം കിറ്റാണ്. അതിനൊപ്പം തന്നെ CL36 നല്ല ക്യാഷ് ലേറ്റൻസി നല്ല ടൈറ്റ് ആയിട്ടുള്ള റാമാണ്. അപ്പോൾ XMB ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ
അത്യാവശ്യം ബോട്ടിലിനൊക്കെ ഇല്ലാണ്ട് പ്രൊസസറിൻ്റെ ഒപ്പം തന്നെ ഈ റാം ഉണ്ടെങ്കിൽ പെർഫോമൻസ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. സോ നമുക്ക് അതെടുക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന SSD ഇതാണ്. ഇത് കിയോക്സിയുടെ 1 TB SSD ആണ്. നമ്മൾ പ്രീ ഓൺഡായിട്ടാണ് SSD എടുത്തത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോസ്റ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഇപ്പോഴത്തെ റാമിൻ്റെ പ്രൈസ് കൂട്ടാൻ SSDയുടെ പ്രൈസ് ഭയങ്കര കഷ്ടമാണ്. ഇപ്പോൾ SSDയുടെ പ്രൈസ് കുറച്ച് കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രീ ഓൺഡായിട്ടുള്ള SSD ചൂസ് ചെയ്തത്. ഓക്കെ, സോ നെക്സ്റ്റ് RTX 5070 ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് 12 GB VRAM വരുന്നുണ്ട്. അപ്പം ഈ റെൻഡറിങ്ങും കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് വരും. അത് മാത്രമല്ല ഗെയിമിങ്ങിലാണെങ്കിൽ തന്നെ 5070 അത്യാവശ്യം സ്വീറ്റ് സ്പോട്ടാണ്. ഇപ്പോൾ പ്രൈസ് ഇൻക്രീസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് റേറ്റ് കൂടി, എന്നാലും ഈ ബഡ്ജറ്റിൽ ഇപ്പോഴത്തെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കൊടുക്കുന്ന ഗ്രാഫിക്സ് കാർഡ് ഇതും പിന്നെ 5060 Ti ഉണ്ട് 16 GB. അത് കുറച്ച് അവൈലബിലിറ്റി കുറവാണ് ഇപ്പം. പക്ഷേ 5070 നല്ല കാർഡാണ്. ഇപ്പോൾ കറൻറ്റ്ലി നല്ല മാർക്കറ്റിൽ നല്ല റേറ്റിലും കിട്ടും. അതുകൊണ്ട് ഇതാണ് ഞാൻ ചൂസ് ചെയ്തത്. നെക്സ്റ്റ് അത് അൺബോക്സ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചൂസ് ചെയ്തത് ഡീപ് കൂളിൻ്റെ PN850D എന്ന് പറയുന്നൊരു പവർ സപ്ലൈ. ഇത് 80+ ഗോൾഡ് റേറ്റിംഗ് വരുന്നൊരു പവർ സപ്ലൈ. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നൊരു പവർ സപ്ലൈ. ഇത് അത് മാത്രമല്ല ഇത് 10 year വാറൻറ്റി ഉള്ളതാണ്. അപ്പം ഈ 10 വർഷത്തേക്ക് നോ ഇഷ്യൂസ്, പേടിക്കേണ്ട നല്ല സാധനമാണ്. അപ്പം ഇതല്ല, ഇതിൻ്റെ താഴെയുള്ള 750 ആണേലും മതി ഈ PC-ക്ക്. പക്ഷേ ഫ്യൂച്ചർ പ്രൂഫായിട്ട് കുറച്ചുകൂടെ ഫണ്ട് ആഡ് ചെയ്തപ്പോൾ തന്നെ 850 കിട്ടും. അതുകൊണ്ട് പിന്നെ അതാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഓക്കെ, സോ ഇത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ലിക്വിഡ് കൂളർ. ഇത് കൂളർ മാസ്റ്ററിൻ്റെ കോർ നെക്സ്റ്റ് 240 എന്ന് പറയുന്ന പുതിയൊരു മോഡലാണ്. അത്യാവശ്യം നല്ല മോഡലാണ്. 240 mm വരുന്നുണ്ട്. സോ നെക്സ്റ്റ് ഇതാണ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൽ ഇൻവിഡിയയുടെ മറ്റേ 600 വാട്ടിൻ്റെ കൂടിയ കേബിൾ വരുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് മറ്റേ അതിൻ്റെ അഡാപ്റ്റർ ഇല്ലാണ്ട് തന്നെ ഇത് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഏറ്റവും സേഫസ്റ്റ് ഓപ്ഷൻ. എക്സ്ട്രാ കണക്റ്റേഴ്സും അഡാപ്റ്റേഴ്സും ഒന്നും ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് പ്ലഗ് ആൻഡ് പ്ലേ ആണ് ഇത്. ഓക്കെ, ബാക്കി കണക്റ്റേഴ്സും കാര്യങ്ങളെല്ലാം ഇത് മോഡുലാർ പവർ സപ്ലൈ അല്ല, നോർമലായിട്ടുള്ള പവർ സപ്ലൈ. പക്ഷേ നമുക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉള്ളതുകൊണ്ട് മോഡുലാർ എടുക്കാൻ കഴിയും. ഇതിപ്പം കുഴപ്പമില്ല, നമുക്ക് കേബിൾ മാനേജ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പവർ സപ്ലൈ എടുക്കുന്നതാണ് ബെറ്റർ. ഓക്കെ, നമുക്ക് എന്തായാലും റാം വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ക്യാബിനറ്റ് ഇതാണ്. ആൻറ്റി സ്പോർട്സിൻ്റെ ക്രിസ്റ്റൽ X7 എന്ന് പറഞ്ഞൊരു ക്യാബിനറ്റ്. സോ നമുക്കിതിലേക്ക് പാർട്സ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാം.
അപ്പോൾ ഗൈസ് ഇത് ഓൾമോസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു കുറച്ച് ദിവസം ഡിലേ കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ഞാൻ ഈ ഫൂട്ടേജ് എടുക്കുന്നത്. PC എല്ലാം നമ്മൾ ഓൾറെഡി ബിൽഡ് ചെയ്ത് വെച്ച പോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു കൂളർ അത് നമ്മുടെ കസ്റ്റമർ ചേഞ്ച് ചെയ്യാനുള്ള റിക്വസ്റ്റ് തന്നുകൊണ്ട് അത് നമ്മൾ മാറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് CPU ഒന്ന് അണ്ടർവോൾട്ട് ചെയ്യും. കാരണം അൾട്രാസൗണ്ട് 265 അത്യാവശ്യം എഫിഷ്യൻ്റ് ആയിട്ടുള്ള CPU ആണ്. എന്നാലും നമുക്കൊന്ന് അണ്ടർവോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ടെമ്പറേച്ചറും സെയിം പെർഫോമൻസ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. കാരണം കസ്റ്റമറിനപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം അപ്പോൾ കിട്ടും. അപ്പോൾ നമ്മൾ അതുകൂടെ നോർമലി നമ്മൾ അൾട്രാസ് 265 വെച്ചിട്ട് ചെയ്യുമ്പോൾ എല്ലാം ചെയ്യാറുണ്ട്. സോ നെക്സ്റ്റ് നമുക്ക് അതിലേക്ക് പോകാം. അണ്ടർവോൾട്ടിങ്ങിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഈ പുള്ളിയുടെ വീഡിയോ ആണ്. ഇത് അൾട്രാസൗണ്ട് 265 ലാസ്റ്റ് ടൈം ഞാൻ വാങ്ങിയപ്പോഴും പുള്ളിയുടെ സെയിം വീഡിയോ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അണ്ടർവോൾട്ട് ചെയ്യും. സോ നമുക്ക് ആ വീഡിയോ തന്നെ യൂസ് ചെയ്തിട്ട് ഈ തവണ അണ്ടർവോൾട്ട് ചെയ്യാം. ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം. കറൻ്റ് നമ്മൾ -60 mV ആയിട്ടുണ്ട്. സോ -60 mV വെച്ചിട്ട് നമുക്ക് ഒരു ടെസ്റ്റ് നടത്താം. -60 ആയി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ പവർ ഡ്രോ കുറഞ്ഞിട്ടുണ്ട്. ഒരു 180 വാട്ട്സിലേക്ക് എത്തിയിട്ടുണ്ട്. സിസ്റ്റം സ്റ്റേബിൾ ആണോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. അത് പെർഫോമൻസും സിമിലർ ആണോ എന്നും കൂടെ ഒന്ന് നോക്കാം. ഇതിങ്ങനെയാണ് ത്രോട്ടിൽ പോയി. സോ ഇപ്പോൾ കറൻ്റ് -60 mV CPU ഇപ്പോൾ നമ്മൾ കിടക്കുന്നത്. സോ നമുക്ക് അത് വെച്ചിട്ട് ഒരു ടെസ്റ്റ് നടത്തി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഏകദേശം 180, 186, 188, 190 വാട്ട് വരെ വരുന്നുണ്ട്. ടെമ്പറേച്ചർ വരുന്നത് 66, 68, 76. നോർമൽ നേരത്തെ കുത്തിരി കുറഞ്ഞിട്ടുണ്ട്. സ്കോറൂടെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം നല്ല എഫിഷ്യൻ്റ് ആയിട്ട് ഇപ്പോൾ കുറേ കൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സിസ്റ്റം. കുറച്ചുകൂടെ പെർഫോമൻസ് കൂടി. ലാസ്റ്റ് 32 എന്തോ ആയിരുന്നു, ഇപ്പോൾ 34 കാണിക്കുന്നത്. ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ഫൈനൽ ഇടാം. ഇപ്പോൾ ഇത് സ്റ്റേബിളാണ്. നമുക്ക് ഇനി നെക്സ്റ്റ് കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാം. Not a great start for what we're here. Very proceeding this game is. We're working for them quite well. Where is everybody? Half the ship must have heard that back there. We're out of there. You gotta see your one piece. Johnson might disappear. But you're off by the first round. I wouldn't mind something to sit in my nerves, especially on CNC stuff. See anyone play? Not yet. We're still securing a couple of inmates. But it feels good. Seeing the guys who escaped last year going back to the rap. Real good. Durant's an eyesore. Secure. As long as the octopus-related flaws have been